ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത് ക്യാരറ്റ് ഓയിലാണ്. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് ഓയിലിൻ്റെ പ്രത്യേകത, നമുക്ക് മുഖത്തും അതുപോലെ തന്നെ മുടിയിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഓയിലാണ്. അപ്പോൾ ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാം, അതുപോലെ നമുക്ക് വലിയവർക്കും ഒരുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സ്കിന്നിനൊക്കെ പെട്ടെന്ന് കുരുക്കളൊക്കെ പൊന്തുന്നവരാണെങ്കിൽ അവരൊന്ന് കയ്യിലൊക്കെ ഒന്ന് യൂസ് ചെയ്തതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെയാണെന്ന് നോക്കാം. ഞാനൊരു മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മളിനി തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കിയിട്ടൊന്ന് ചിരക്കിയെടുക്കണം. അപ്പോൾ നല്ലോണം കുഞ്ഞതാക്കിയിട്ട് എടുക്കാൻ പറ്റിയാലും അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്ന് ചിരകി വെച്ചിട്ടുണ്ട്. ഈ ഒരു കപ്പിൽ ഒരു കപ്പാണുള്ളത് കേട്ടോ. പാന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ചീനിച്ചട്ടിയാണെങ്കിൽ, നല്ല ഇൻഡാലിയൻ ചീനിച്ചട്ടിയിലാണെങ്കിൽ അതിലാണ് കേട്ടോ ഇങ്ങനത്തെ എണ്ണ കാച്ചാനൊക്കെ നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ വെച്ചിട്ടുള്ള ഈ ഒരു ക്യാരറ്റ് ഈ ഒരു പാനിലിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ, ഇതിൽ വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോകുമ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കുമ്പോൾ അത്ര തന്നെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത് ഈ ഒരു ബൗളിന് രണ്ട് ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒന്ന് ഡ്രൈ ആക്കിയെടുക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി ഈ ഡ്രൈ ആയിട്ടുള്ള ഈ ഒരു ക്യാരറ്റിലേക്ക് നമ്മൾ ഇതുപോലത്തെ രണ്ട് ബൗള് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല വെളിച്ചെണ്ണ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഈ ഒരു കപ്പും കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചൂടായിട്ട് വരുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് നന്നായിട്ട് മുരിഞ്ഞു കിട്ടണം. ഈ ഒരു ക്യാരറ്റ് നന്നായിട്ട് മുരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് തീ അധികം കൂട്ടി വെക്കേണ്ട, ഒരു മീഡിയം ലെവലിലിട്ടിട്ട് നമുക്ക് ഈ എണ്ണ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നല്ലോണം മുരിച്ചെടുത്താൽ ഇതിന് നന്നായിട്ടൊരു ഓറഞ്ച് കളർ കിട്ടും കേട്ടോ. നല്ലൊരു ഓറഞ്ച് കളർ കിട്ടും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് തന്നെ മുരിഞ്ഞു വരുന്നുണ്ട്. നമ്മൾ എണ്ണയിലിട്ട് തിളപ്പിക്കുകയാണല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു കളറ് മാറുന്നത് വരെ നമുക്കിത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ തിളപ്പിച്ച് വരുമ്പോൾ ഇതിൻ്റെ ക്യാരറ്റിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്ത് വെക്കുമ്പോൾ തന്നെ നമുക്കിത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരും. ഇപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ക്യാരറ്റൊക്കെ അടിയിൽ പോയിട്ടുണ്ട്. നല്ലൊരു ഓറഞ്ച് കളറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. ക്യാരറ്റ് നന്നായിട്ട് ചുങ്ങി വരും. അപ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്കിത് കുറച്ച് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതേപോലെ നന്നായിട്ട് ക്യാരറ്റൊക്കെ അടിയിലായിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് കാലിലും കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതിൻ്റെ ആ ഒരു എണ്ണ മാത്രമാണ് ഇപ്പോൾ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലൊരു കളറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വരുന്ന ക്യാരറ്റിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ നമുക്ക് കാലിലും കയ്യിലൊക്കെ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓയില് നമുക്ക് ബോഡിയിൽ മൊത്തമായിട്ടും അപ്ലൈ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ശേഷം നമ്മളിതിൽ ചെറുപയർ പൊടി ഇട്ടിട്ടാണ് മുഖം കഴുകിയെടുക്കേണ്ടത്. സോപ്പ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അത്ര തന്നെ ആ ഒരു എഫക്റ്റ് കിട്ടില്ല. അപ്പോൾ ചെറുപയർ പൊടി യൂസ് ചെയ്തിട്ട് നമുക്ക് മുഖമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഓയിൽ തന്നെയാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.